Hi friends, ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ എത്തുന്നത് ത്രിസോ മാർക്കറ്റ്, മേഘാലയയിലെ ഒരു ആഴ്ചയിലുള്ള ഒരു മാർക്കറ്റാണ്. അപ്പോൾ ഈ മാർക്കറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആഴ്ചയിൽ ഒരു ദിവസമാണ് ഈ മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. ഈ ആഴ്ച തിങ്കളാഴ്ചയാണെങ്കിൽ അടുത്ത ആഴ്ച ചൊവ്വാഴ്ചയായിരിക്കും. അങ്ങനെ ഒരു ദിവസങ്ങൾ മാറി മാറി വരും. ഇത് മെഗാലയൻസിൻ്റെ അല്ലെങ്കിൽ വില്ലേജേഴ്സിൻ്റെ ലുലു മാളാണ്. നമുക്ക് ഈ മാർക്കറ്റ് ഒന്ന് കാണാം. ഈ വീഡിയോയിൽ 2 ഭാഷകളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് മലയാളവും അതിൻ്റെ ഒപ്പം തന്നെ ഖസി ലാംഗ്വേജിലും നമുക്ക് ഈ മാർക്കറ്റ് പരിചയപ്പെടാം. Khasi ngimut lek yau terso ka yau ha ka ba ini kani ka than jungi shane than terso mau thut sopo baro kho ki yawan yau shane in lek pet ka ai ka badon ka ai ka ba ki briu na kan leng kini ki jaka ki than Shillong ki wan ra ki wan di hangne kum ka yau di lang ha ka ba ki briu ki wan thit bat wan di arta. Let's go to the market. നോർത്ത് ഈസ്റ്റിൽ ഡേ ടൈം കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ മാർക്കറ്റ് തുറക്കുന്നത് കാലത്ത് ഒരു 5:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മാർക്കറ്റ് ഓപ്പൺ ആകും. ആ സമയത്ത് തന്നെ അതിക്ക് മുമ്പേ തന്നെ ആളുകളൊക്കെ എത്തും. നമുക്ക് കാണാം 2 തരം. ഒന്ന് നമുക്ക് പിന്നെ പറമ്പിൽ ടർപ്പായിട്ടിട്ട് സാധനങ്ങൾ വിൽക്കുന്ന, അതായത് ഓപ്പൺ ഷോപ്പ് പോലെയുള്ള ഇതാണ്. അത് ചെരുപ്പ് കടയാണ് നമുക്ക് കാണുന്നത്. ഇപ്പം നമ്മൾ നേരെ കാണുന്നതെല്ലാം ഇവിടുത്തെ ഹോട്ടലുകളാണ്, ചെറിയ ചെറിയ ഹോട്ടലുകൾ. അതായത് ലോക്കൽ ഫുഡ് മാത്രമേ ഇവിടെ കിട്ടൂ. അപ്പോൾ നമുക്ക് കാണാം ഓപ്പൺ ഏരിയയിൽ സെയിൽ ചെയ്യുന്ന ഇവർ മാർക്കറ്റിന് വേണ്ടിയിട്ട് ചെറിയ എമൗണ്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ചിക്കൻ കണ്ടോ. ചിക്കൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 1/4 കിലോ 1/2 കിലോ കിട്ടും. ലെഗ് പീസോ വിങ്സ് പീസോ അല്ലെങ്കിൽ അതിൻ്റെ ലിവറോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെയായിട്ട് തരും. അപ്പോൾ അതുപോലെ തന്നെ ഈ കടകൾ കാണാം നമുക്കിവിടെ. ഈ കടകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സ്വന്തമായിട്ട് കടകളുള്ളതാണ്. അതായത് വീട്ടുകളിൽ അതിൻ്റെ കൂടെയുള്ള കടകളാണ്. വില്ലേജിലെ ആളുകളും മറ്റു വില്ലേജിലെ കടക്കാരുമാണ് ഇവിടെ വരുന്നത്. അപ്പോൾ മാർക്കറ്റ് ദിവസം ഇവിടെ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾക്ക് പൈസ കുറവായിരിക്കും. ഇവരുടെ വീടുകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ പൈസ കുറവായിരിക്കും. കാരണം കോമ്പറ്റീഷൻ ഉള്ളതുകൊണ്ട്. മാർക്കറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില്ലേജിൻ്റെ കീഴിലുള്ളതാണ് അല്ലെങ്കിൽ വ്യക്തിയുടെ കീഴിലുള്ളതായിരിക്കും. അപ്പോൾ ഈ മാർക്കറ്റുകളിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്പേസിനുള്ള പൈസ കൊടുത്താൽ മതി. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ആണ് മാർക്കറ്റ് വർക്ക് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് സീസണലി ഫുഡ്, നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇതൊരു എക്സ്ചേഞ്ചിങ് സെൻറ്റർ കൂടിയാണ്. ഓക്കെ. അപ്പോൾ അതിനേക്കാൾ മുമ്പ് ഇത് നമ്മുടെ അലൂമിനിയം പ്ലാസ്റ്റിക് പാത്രങ്ങളാണ് ഇവിടെ വിൽക്കുന്നത്. ഇത് ആസാമിൽ നിന്നാണ് വരുന്നത്. ഈ ത്രിസോ മാർക്കറ്റ് ഏതാണ്ട് മേഘാലയ അസം ബോർഡറിലാണുള്ളത്. അതായത് അപ്പർ സർവി നമ്മുടെ ഓപ്പോസിറ്റ് സൈഡിൽ ആസാം ഏരിയ വന്ന് കർബി ആംഗ്ലോങ്, അവിടെ നിന്നാണ് ഈ പ്ലാസ്റ്റിക്കും അലൂമിനിയം ഐറ്റംസും വരുന്നത്. ഇവിടെ നമ്മൾക്ക് ഒരുപാട് ഇത് കാണാം. അതുപോലെ ഡ്രൈ ഫിഷ്, ഇത് ആസാമിൽ നിന്ന് വരുന്നവരാണ്. അപ്പോൾ ഈ കൊറോണ സാഹചര്യങ്ങളിലൊക്കെ ഇവർക്ക് ഇങ്ങോട്ട് ബോർഡർ കടന്നു വരാൻ പറ്റില്ല. അതുപോലെ തന്നെ ബോർഡറിൽ ഇടയ്ക്ക് ഇഷ്യൂസ് ഉണ്ടാവും. മേഘാലയൻസ് ആസാമും തമ്മിലുള്ള ഇഷ്യൂസ് നടക്കുമ്പോഴും ഈ ആസാമീസിൻ്റെ സാധനങ്ങളൊന്നും മേഘാലയയിലേക്കോ മേഘാലയൻസിൻ്റെ ആസാമിലേക്കോ പോകില്ല. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഏരിയ ആണ് ബോർഡർ ഏരിയയിൽ. അപ്പോൾ നമുക്ക് ഡ്രൈ ഫിഷൊക്കെ വേണമെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്. കാരണം മേഘാലയയിൽ ഡ്രൈ ഫിഷ് കിട്ടുന്നത് അല്ലെങ്കിൽ ഫിഷ് കിട്ടുന്നത് ഇയർലി 1-2 മാസങ്ങളിലും മാത്രമാണ്. മഴ പെയ്യുമ്പോൾ എൻ്റെ പഴയൊരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കാണിച്ചിട്ടുണ്ട്, ഫിഷിങ്ങിന്, പാഡി ഫീൽഡ് ഫിഷിംഗ് എന്ന് പറഞ്ഞ്. അപ്പോൾ ആ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ ആസാമിൽ നിന്നൊക്കെ വരുന്ന ഡ്രൈ ഫിഷോ അല്ലെങ്കിൽ ആസാമിൽ നിന്ന് വരുന്ന നമ്മുടെ ഡാം ഫിഷുകളോ അല്ലെങ്കിൽ ഫാം ഫിഷുകളോ നമ്മൾ മേടിക്കേണ്ടി വരും. നമുക്ക് ചെറിയ പ്രോൺസിൻ്റെ ഇതൊക്കെ കിട്ടാറുണ്ട് ഇവിടെ, വളരെ അപൂർവമായിട്ട് മാത്രം. നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഒക്കെ ഇടയ്ക്ക് കിട്ടും. പക്ഷെ അത്ര നല്ല ക്വാളിറ്റിയൊന്നും അല്ല, എന്നാലും നമുക്ക് ഉപയോഗിക്കാം ഐറ്റംസ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വീട്ടിൽ ടൊമാറ്റോ പൊട്ടറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മാർക്കറ്റിൽ കൊണ്ടുവരാം. മാർക്കറ്റിൽ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് 20 ചാക്കോളം നമുക്കിവിടെ സെയിൽ ചെയ്യാം. അപ്പോൾ ഈ വില്ലേജേഴ്സ് ചെയ്യുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് 10-20 കിലോ പൊട്ടറ്റോ ഉണ്ടെങ്കിൽ അവർ മാർക്കറ്റിൽ കൊണ്ടുവരും. മാർക്കറ്റിൽ കൊണ്ടുവന്നിട്ട് ആസാമിൽ നിന്ന് വരുന്നവരായിട്ട് എക്സ്ചേഞ്ച് ചെയ്യും. ഓക്കെ, നമ്മുടെ ഒരു പഴയ ബാർട്ടർ സിസ്റ്റം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തെടുക്കും. വെജിറ്റബിൾസും ആയിട്ട് അല്ലെങ്കിൽ ക്ലോത്ത്സ് ഒക്കെ ആയിട്ട് അവർ എക്സ്ചേഞ്ച് ചെയ്തെടുക്കും. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കൊടുത്തിട്ട്
എക്സ്ചേഞ്ച് ചെയ്തേക്കാവുന്ന ഒരു പരിപാടിയുണ്ട്. പൈസ ഇല്ലെങ്കിലും നമ്മുടെ സാധനങ്ങൾ അവിടെ കൊണ്ടുപോയി നമുക്കിങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യാം. അപ്പോൾ അത് ആണ് ഏറ്റവും കൂടുതൽ ഈ മാർക്കറ്റുകളിൽ നടക്കുന്നത്. വെജിറ്റബിൾസ് ഒക്കെ ആസാമിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ എക്സ്ചേഞ്ച് ചെയ്തെടുക്കും. അതുപോലെ തന്നെ നമുക്ക് എല്ലാത്തരം വെജിറ്റബിൾസും ഒരേ സമയത്ത് കിട്ടില്ല. ഈ വില്ലേജസിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്ന ഐറ്റംസ് അതാണ് ഈ മാർക്കറ്റിൽ വരുന്നത്. അതിപ്പോൾ പൊട്ടറ്റോ ആണെങ്കിൽ പൊട്ടറ്റോ ആയിരിക്കും കൂടുതൽ ഉണ്ടാകുന്നത്, കോളിഫ്ലവറോ അല്ലെങ്കിൽ ആ സീസണലി ഉള്ള സാധനങ്ങളാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഒരേ ഐറ്റം കഴിക്കാതിരിക്കാനായിട്ടാണ് നമ്മളിത് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വരുന്നത്, അതായത് ആസാമിൽ നിന്ന് വരുന്ന ആളുകളിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യുന്നതും അവിടെയുള്ള വെജിറ്റബിൾസ് നമ്മളുടെ ഇവിടെ കൊണ്ടുവരികയും ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്റ്റേറ്റിലെ കർഷകർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഈ മാർക്കറ്റുകൾ ആക്റ്റീവ് ആകുന്നത്. ഇതുപോലെ ഒരുപാട് മാർക്കറ്റുകളുണ്ട്. മുമ്പ് ഞാൻ കാണിച്ചിട്ടുള്ള മൊഹട്ടി മാർക്കറ്റ്, അതിൽ മൗലാസ്നായ് മാർക്കറ്റ്, മൗലന്നോങ് മാർക്കറ്റ്, അങ്ങനെ ഒരുപാട് മാർക്കറ്റുകളുണ്ട് മേഘാലയയിലെ ഓരോ ഭാഗങ്ങളിൽ. അതുപോലെ തന്നെ ക്ലോത്ത്സ് ഒക്കെ ഉള്ള ഇവർക്ക് കടകളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ ആഴ്ചകളിലുള്ള മാർക്കറ്റിൽ ഇപ്പോൾ ഉദാഹരണത്തിന് തിങ്കളാഴ്ച ത്രിസോ മാർക്കറ്റ് ആണെങ്കിൽ ബുധനാഴ്ച ആയിരിക്കും മൗലാസ്നായി, അതുപോലെ വെള്ളിയാഴ്ച ആയിരിക്കും മൊഹട്ടി, ഇങ്ങനെ മാറി മാറി വരും. അപ്പോൾ അവർ ആ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് സ്പേസ് എടുത്ത് അവർ സാധനങ്ങൾ കച്ചവടം ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊരു ബിസിനസ്സിനപ്പുറം ഇതൊരു ആഘോഷമാണ്. കാരണം ഇവർക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇല്ല. അപ്പോൾ ഒരു ആഴ്ചയിലൊരു മാർക്കറ്റ് ദിവസം അവര് എന്റർടൈൻ ചെയ്യാറുണ്ട്. കാരണം മാർക്കറ്റുകളിൽ ഒന്ന് കറങ്ങുക, ചിലപ്പോൾ ജിലേബി, ചിപ്സ് ഐറ്റംസ് ഒക്കെ കിട്ടുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ അവരത് ഉപയോഗപ്പെടുത്താറുണ്ട്. ഇങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ വെറൈറ്റി ഫുഡ് കഴിക്കാനായിട്ട്. കാരണം മാർക്കറ്റ് ദിവസങ്ങളിലാണ്. അതുപോലെ ഇപ്പം നമുക്കിവിടെ കാണാം, ഇത് പന്നി ഒരെണ്ണത്തിനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതിൻ്റെ തല, അതിൻ്റെ രോമം ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ആളുകൾ കഴിക്കും ഇവിടെ. അപ്പോൾ അങ്ങനെ അത് മുഴുവൻ ഇങ്ങനെ ഒരു 1-2 പന്നിയൊക്കെ ഈസി ആയിട്ടൊരു മാർക്കറ്റിൽ ചിലവാകും. അതുപോലെ തന്നെ പശുയിറച്ചി അല്ലെങ്കിൽ കാള വളരെ അപൂർവമായിട്ട് മാസത്തിൽ ഒരിക്കലൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. ഇവിടെ ഷോർട്ടേജ് ഉള്ളതുകൊണ്ടാണ്. ആസാമിൽ നിന്ന് വന്നിട്ട് വേണം നമ്മൾക്ക് ഇവിടെ ചെയ്യാൻ. ഇവിടെ ആരും പശുവിനെ വളർത്തുന്നില്ല അധികാരം. അപ്പോൾ ഇത് നമ്മളുടെ ആസാമീസിൻ്റെ തന്നെ ജിലേബിയും സ്നാക്കുകളും മിക്സറുകളും ഒക്കെയാണ്. വെജിറ്റബിൾസും അതുപോലെ തന്നെ നമ്മളുടെ ഡ്രൈ ഫിഷ്, ക്ലോത്ത്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമുക്കിവിടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫിഷ്, ഇതാണ് ഡാം ഫിഷാണ്. കെട്ടി നമുക്ക് ഇപ്പോൾ 1/2 കിലോ 1 കിലോ ഒക്കെ ആയിട്ട് കിട്ടും. അല്ലെങ്കിൽ ഒരു ഫുൾ ഫിഷ് എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് മേടിക്കാം. അവരത് കട്ട് ചെയ്ത് തരും. നമ്മൾക്ക് ആവശ്യം അനുസരിച്ച് അവർ കട്ട് ചെയ്ത് തരും, നമ്മൾക്ക് എങ്ങനെ വേണം എന്നുള്ള അതനുസരിച്ച്. ഇതിപ്പോൾ ഫെബ്രുവരി മാസത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് നല്ല തണുപ്പാണ് ഇവിടെ. അതുകൊണ്ടാണ് ചില ആളുകൾ തീ കത്തിച്ചിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ നമുക്ക് കാണാം. ഇവിടെ നമുക്ക് കുറച്ച് ഫുഡൊക്കെ കഴിക്കാം. ഇതിനുശേഷം നമ്മൾക്ക് ഇവിടെ ഈ മാർക്കറ്റ് ദിവസമാണ് ഇവിടെ ആക്ടിവിറ്റീസ് നടക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ശരിക്കും ഈ വില്ലേജ് ആക്റ്റീവ് ആകുന്നത് ഈ മാർക്കറ്റ് ദിവസമാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ടീ ഷോപ്പാണ്. അപ്പോൾ മാർക്കറ്റ് ദിവസം ഇവിടെ സ്കൂൾ ഉണ്ടാവില്ല. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് അവർ മാതാപിതാക്കളെ സഹായിക്കും കടകളിലൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ആക്ടിവിറ്റി ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതായത് മാർക്കറ്റ് ദിവസമാണ് ഇവിടുത്തെ ഫുട്ബോൾ, അല്ലെങ്കിൽ ഫുട്ബോളാണ് മെയിനായിട്ട് ഉണ്ടാകുന്നത്. പിന്നെ ക്രിക്കറ്റ് വളരെ അപൂർവമായിട്ട്. ഫുട്ബോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ഇതിൻ്റെ മ്യൂസിക്കും ഫുട്ബോളും അതിനോടൊപ്പം ജീവിക്കുന്നവരാണ് നോർത്ത് ഈസ്റ്റിലുള്ള ആളുകൾ. വളരെ സന്തോഷത്തിൽ, വളരെ ആഘോഷപരമായിട്ട് തന്നെയാണ് ഫുട്ബോൾ എൻ്റർടൈൻ ചെയ്യുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. ഇപ്പം നമ്മുടെ നാട്ടിലെ കുട്ടികൾ മണ്ണിൽ കളിക്കുന്നത് കുറവാണ്. അപ്പം എൻ്റെ മോനത് ഒരു അത്ഭുതത്തോടു കൂടിയാണ് അവൻ അവരുടെ കൂടെ ചേരുന്നത് കളിക്കാൻ. ഫുട്ബോൾ ഓരോ വില്ലേജുകളുടെ മത്സരമാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള വില്ലേജുകൾ തമ്മിൽ ഈ മാർക്കറ്റ് ദിവസം ഒരു കോമ്പറ്റീഷൻ വെക്കും. അതിന് പ്രൈസൊക്കെ നല്ല പ്രൈസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ആളുകളെല്ലാവരും മാർക്കറ്റിലെ ഒരു ഉച്ചയാകുമ്പോൾ കഴിഞ്ഞിട്ട് എല്ലാവരും ഇതിലേക്ക് സമയം കണ്ടെത്തും. നമുക്ക് കാണാം ഇവിടെ ചേച്ചിമാരൊക്കെ ഇരുന്ന് ഭയങ്കര പ്രോത്സാഹനമാണ്. അടിപൊളിയായിട്ടാണ് ഇവർ ആ ഒരു മാർക്കറ്റ് ദിവസം ആഘോഷിക്കുന്നത്. ഒരു സൺഡേയേക്കാൾ വലിയൊരു പ്രതീതിയാണ് മാർക്കറ്റ് ദിവസം. നോർത്ത് ഈസ്റ്റിലെ വിശേഷങ്ങളുമായി ജോസ് വണ്ടർലസ്റ്റ് ഒഡീസി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.